നമസ്കാരം, എൻ്റെ പേര് ശരത്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത് ബോട്ടിൻ്റെ അവാൻ്റെ 1190 എന്ന് പറഞ്ഞ സൗണ്ട് ബാറാണ്. 3999 രൂപയ്ക്ക് ആമസോണിൽ നിന്ന് വാങ്ങിയതാണിത്. ഈ വിലയ്ക്ക് ഇത് വളരെ നല്ലൊരു സൗണ്ട് ബാറാണ്. ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് നമുക്ക് കിടക്കാം. അതിനു മുമ്പ് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആക്റ്റീവ് സബ്വൂഫർ ഇതിനകത്ത് ഇൻബിൽട്ട് ഉണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് USB, ബ്ലൂടൂത്ത്, ഓക്സിലറി, കോയാക്സിൽ കേബിൾ, HDMI, ARC എല്ലാം കണക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് മ്യൂസിക്, മൂവീസ്, ന്യൂസ്, 3D ഇങ്ങനെയുള്ള മോഡുകളെല്ലാം, ഇക്വലൈസർ മോഡുകളെല്ലാം ഉണ്ട്. പിന്നെ അടുത്ത് ഇത് 90 വാട്ട് RMSൻ്റെ ബോട്ടിൻ്റെ സൗണ്ട് ബാറാണ്. പിന്നെ ആക്റ്റീവായിട്ടുള്ള 2 സബ്വൂഫർ ഇതിനകത്തുള്ളതാണ്. പിന്നെ നമുക്കിത് ബാസ്, ട്രബിൾ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ബ്ലൂടൂത്ത് 5 ആണ് ഇതിനകത്തുള്ളത്. പിന്നെ പ്രീമിയം ഫിനിഷാണ് ഇതിൻ്റെ. സ്വിച്ച് ഉണ്ട്, നമ്മുടെ പവർ സോക്കറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ കോയാക്സിൽ കേബിൾ കൊടുക്കുന്ന ഒരു പോർഷൻ, പിന്നെ ഓക്സിലറി കേബിൾ, USB, HDMI, ARC കൊടുക്കുന്ന പോർട്ടുണ്ട്. പിന്നെ നമ്മുടെ സബ്വൂഫർ ഇതാണ്, 2 സബ്വൂഫർ.